തോമസ് ചാടികാടന് മാത്രമല്ല കോട്ടയത്തെ വിജയത്തിന്റെ കാര്യത്തിൽ തനിക്കും യു ഡി എഫിനും ഒരു സംശയവുമില്ല എന്ന് പറയുന്നു ഫ്രാൻസിസ് ജോർജ്. ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പോളിംഗിന്റെ അന്തിമ ശതമാനം ഏകദേശം നമുക്ക് മനസ്സിലായിരിക്കുന്നു. പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളൊരു വസ്തുതയാണ്. അന്തിമ കണക്ക് വരാനുണ്ടെങ്കിലും കഴിഞ്ഞ തവണ അത്ര എത്തില്ല. ശരിക്കും ജയിക്കുമോ, ജയിക്കുമെങ്കിൽ ഒരു ഭൂരിപക്ഷത്തിന്റെ കണക്കുണ്ടോ? ജയിക്കും എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ആശങ്കകളൊന്നുമില്ല. ഞങ്ങൾ ജയിക്കും എന്നുള്ള തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ഒരു വിജയ പ്രതീക്ഷയും അതുപോലെ തന്നെ സുനിശ്ചിതമായിട്ട് ജയിക്കും എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ എപ്പോഴും പറഞ്ഞിരുന്നതാണ്. ഭൂരിപക്ഷത്തെ കുറിച്ച് ഞങ്ങൾ അങ്ങനെ ഒന്നും പറയുന്നില്ല. നമ്മൾ ഈ വോട്ടിംഗിന്റെ ഒരു പാറ്റേണിലേക്ക് വന്നല്ലേ, ഏറ്റവും കൂടുതൽ വോട്ട് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത് വൈക്കം മണ്ഡലത്തിലാണ്, ഏറ്റവും കുറവ് കടുത്തുരുത്തിയിലാണ്. യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയുന്ന പിറവാണെങ്കിലും പുതുപ്പള്ളി ആണെങ്കിലും ഒക്കെ ഒരു 65 റേഞ്ചിലാണ് നിൽക്കുന്നത്. അതെന്തെങ്കിലും തരത്തിലൊരു ഉദ്ഘാടനം ഉണ്ടാക്കുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ 7 അസംബ്ലി സെഗ്മെന്റ്സിലും യു ഡി എഫിന് ഒരു ലീഡ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്ന് അവർ പറയുന്നു. അന്തിമ വോട്ട് കണക്ക് എടുത്ത് ഒരു അവലോകനം കൂടി നടത്തിയതിനു ശേഷമാണ് എവിടെയാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത അവർക്കും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് നിന്ന് അരവിന്ദ് ചന്ദ്രനൊപ്പം എസ് ശ്യാംകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ആത്മവിശ്വാസത്തിന് സ്ഥാനാർത്ഥികൾക്ക് യാതൊരു കുറവുമില്ല.